ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ടു നിമിഷ സ്മാർട്ട് കുക്കിംഗ്. നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന ഡയമണ്ട് കർട്സ്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഹിന്ദിയിൽ കാണണമെങ്കിൽ താഴത്തെ ലിങ്ക് ക്ലിക്ക് ചെയ്യുക. എൻ്റെ വീഡിയോ നോട്ടിഫിക്കേഷൻ ഏറ്റവും അധികം കിട്ടാനായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എൻ്റെ അടുത്തോളം ബെല്ലൈക്കണോ ക്ലിക്ക് ചെയ്യുക. നമുക്ക് ഇനി കാണാം എങ്ങനെയാണ് ഡയമണ്ട് കട്ട്സ് ഉണ്ടാക്കുന്നതെന്ന്. ആദ്യം ഒരു ബൗളിൽ ഞാൻ അരക്കപ്പ് പഞ്ചസാര എടുത്തിട്ടുണ്ട്. അതിനകത്ത് നമുക്ക് വൺ തേർഡ് കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. പഞ്ചസാര നല്ലതായിട്ടൊന്ന് അലിയുന്ന വരെ നമുക്ക് നല്ലതായിട്ട് ഇളക്കി അതിനൊന്ന് അലിയിച്ചെടുക്കാം. പഞ്ചസാര നന്നായി അരിഞ്ഞുകിട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു പാത്രത്തിൽ 500 ഗ്രാം മൈദ എടുത്തിട്ടുണ്ട് ഞാൻ. അത് നമുക്ക് ബേക്കിംഗ് പൗഡർ 1/2 സ്പൂൺ, 1 പിഞ്ച് സോൾട്ട്, കുറച്ച് ഇലായച്ചി പൗഡർ, ഇതെല്ലാം കൂടി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. നമുക്ക് 4 സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നന്നായിട്ടൊന്ന് നമുക്ക് മിക്സ് ആക്കിയെടുക്കാം. നെയ്യ് നല്ലതായിട്ട് വേണം, എന്നാലേ നല്ലതായിട്ട് ക്രിസ്പി ആയി കിട്ടത്തുള്ളൂ. നമ്മളിങ്ങനെ കയ്യിലിങ്ങനെ ഉരുട്ടി നോക്കുമ്പോൾ നല്ലതായിട്ടിങ്ങനെ ഉരുട്ടിയിരിക്കുന്ന പരുവത്തിനായി വേണമെങ്കിൽ അത് കിട്ടാനായിട്ട് ഈ പരുവത്തിന് വേണം. ഇപ്പോൾ ശരിയാ നമുക്ക്. ഇനി നമുക്ക് ഷുഗർ സിറപ്പ് റെഡിയാക്കി വെച്ചേക്കുന്നത്, അത് കുറേശ്ശെ ഒഴിച്ച് നമുക്ക് ഒരു ടൈറ്റ് ഡോ റെഡിയാക്കിയെടുക്കാം. ലൂസായി പോവാതെ സൂക്ഷിക്കണം. കുറേശ്ശെ വെള്ളം ഒഴിക്കാവുള്ളൂ. നമുക്കിത് നല്ല ടൈറ്റായിട്ടിരിക്കുന്ന ഡോ റെഡിയാക്കിയെടുക്കണം. ഇനി റെഡിയായി കിട്ടി. നമുക്കിതിനെ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്ക് അതിനകം തന്നെ ഇതിനെ ഡയമണ്ട് കട്ട്സ് റെഡിയാക്കി എടുക്കാം. അത്യാ ഒരു ഉരുള എടുത്തിട്ടുണ്ട്. ഒരു ഉരുള എടുത്തിട്ട് നമുക്ക് ഇത്തിരി കനം കൊടുത്ത് ചപ്പാത്തി പരത്തണ്ട. നമ്മൾ പൊറോട്ടയൊക്കെ ഉണ്ടാക്കുന്ന പരുവത്തിനുള്ള ഒരു തിക്കായി പൊറോട്ട ചപ്പാത്തി നമുക്ക് പരത്തിയെടുക്കാം. ഇതിനെ കട്ടാക്കി എടുക്കാം. ഡയമണ്ട് കട്ട്സിൻ്റെ ഷേപ്പിൽ നമുക്കിതിനെ കട്ടാക്കി എടുക്കാം. പഞ്ചസാര നിങ്ങൾക്ക് അധികം വേണമെങ്കിൽ ഞാൻ ആഡ് ചെയ്യാം. ഞാൻ ആവശ്യത്തിനുള്ളത് ഇട്ടിട്ടേ ഉള്ളൂ. അധികം മധുരം കഴിക്കുന്നവരാണെങ്കിൽ കുറച്ചും കൂടെ പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഞാൻ എണ്ണ ചൂടാക്കാൻ വരുമ്പോഴി വെച്ചിട്ടുണ്ട്. അധികം എണ്ണ ചൂട് വേണ്ട, ഒരു മീഡിയം ചൂട് മതി. നമുക്കിത് എണ്ണയ്ക്കതിട്ട് വറുത്ത് കോരിയെടുക്കാം. ലോ ഫ്ലെയിമിൽ തന്നെ വെച്ച് വേണം, മീഡിയം ലോ ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ട് വേണം നമുക്കിതിനെ വറുത്ത് കോരിയെടുക്കാൻ. തീ കൂട്ടി വെച്ച് പെട്ടെന്ന് കരിച്ച് എടുക്കൽ ഒത്തിരി ഡാർക്ക് കളറായി പോയി കഴിഞ്ഞാൽ ഒത്തിരി കടക്കായി പോവും. അതുകൊണ്ട് മീഡിയം ഫ്ലെയിമിൽ തന്നെ നമുക്കിതിനെ നല്ല ക്രിസ്പി ആവുന്ന വരെ വറുത്ത് കോരിയെടുക്കണം. ഈ പാകം ശരിയാ. ഇപ്പം അത് നമ്മൾ എടുക്കുമ്പോൾ ലൂസായിട്ടായിരിക്കും ഇരിക്കുന്നത്, പക്ഷെ തണുത്ത് കഴിയുമ്പോൾ നല്ല ക്രിസ്പി ആയി വരും. അത് ഇതുപോലെ നമുക്ക് എല്ലാ ഡയമണ്ട് കട്ട്സ് റെഡിയാക്കിയെടുക്കാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. ഇഷ്ടമായെങ്കിൽ എൻ്റെ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ഫ്രണ്ട്സ്, താങ്ക്സ് ഫോർ വാച്ചിങ്.